വെൽക്കം ഗായ്സ്, വെൽക്കം ടു ബ്ലാക്ക് പൗഡർ വൈറ്റി. ബ്ലാക്ക് പൗഡർ വൈറ്റിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ എപ്പോൾ ഒരു ലൈവ് സ്ട്രീം ചെയ്താലും എല്ലാവരും കമൻറ്റിൽ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്നാണ് പബ്ജി മൊബൈൽ ഇന്ത്യൻ വെർഷൻ വരിക, അല്ലെങ്കിൽ ഇങ്ങനൊരു വെർഷൻ ഇനിയും വരുമോ, എത്ര എന്നാണിത് കൃത്യമായ റിലീസ് ചെയ്യുന്ന ഡേറ്റ്, അങ്ങനെ കുറേയധികം കമൻറ്റ്സ് വരാറുണ്ട്. നമ്മൾ ലൈവ് സ്ട്രീം എപ്പം ചെയ്താലും ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം പല പല ഫേക്ക് ന്യൂസുകൾ പരക്കുന്നുണ്ട്. അതായത് സാധനം, ഇതായത് നമ്മുടെ ഇന്ത്യൻ വെർഷൻ ഇറങ്ങി, പബ്ജി മൊബൈൽ ഇന്ത്യൻ വെർഷൻ ഇറങ്ങി ഡൗൺലോഡ് ചെയ്യുന്നു പറഞ്ഞ് വരെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ വെർഷൻ ഇതേവരെ ഇറങ്ങിയിട്ടില്ല, അത് മിക്കവാറും എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ടാപ്പ് ടാപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഇന്ത്യൻ വെർഷൻ്റെ ഒരു ചെറിയ എന്താ പറയുക ഒരു ആപ്ലിക്കേഷൻ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് ഡൗൺലോഡ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കമ്മിങ് സൂൺ അൺഅവൈലബിൾ എന്നൊക്കെയാണ് കാണിക്കുന്നത്. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. എന്നാൽ പ്ലേ സ്റ്റോറിൽ നമുക്ക് ഇത് ഇതേവരെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, പബ്ജി എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ ബാനാണ്. അതുകൊണ്ടാണ് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഇത് കാണാനായിട്ട് സാധിക്കാതെ. പക്ഷേ ടാപ്പ് ടാപ്പ് എന്ന് പറഞ്ഞ ആപ്പിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ടാപ്പ് ടാപ്പ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാം. ടാപ്പ് ടാപ്പ് എന്ന് പറഞ്ഞാൽ ചൈനീസ് യൂസേഴ്സ് യൂസ് ചെയ്യുന്ന പ്ലേ സ്റ്റോർ പോലത്തെ ഒരു ആപ്ലിക്കേഷനാണ്. അതിനകത്ത് നമുക്ക് പല വിധമായ സോഫ്റ്റ്വെയർസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് പബ്ജി നമ്മുടെ നോർമൽ ഗ്ലോബൽ വെർഷനോ കൊറിയൻ വെർഷനോ ലൈറ്റ് എല്ലാം നമുക്ക് അതിനകത്ത് ലഭിക്കുന്നതാണ്. പൊതുവേ എല്ലാവരും പബ്ജി ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന ടാപ്പ് ടാപ്പ് വഴിയാണ്. അതുകൊണ്ട് ടാപ്പ് ടാപ്പ് ഇപ്പോൾ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ടാപ്പ് ടാപ്പിൽ ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പബ്ജി മൊബൈലിൻ്റെ ഇന്ത്യൻ വെർഷന് നമുക്ക് അതിനകത്ത് ലഭിക്കുന്നുണ്ടെന്നാണ് ഒരു കൗതുകകരമായ കാര്യം. ലഭിക്കുന്ന മീൻസ് നമുക്ക് ജസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഫൗജിയുടെ ഒരു ചെറിയ എന്താ പറയുക പ്രീ രജിസ്ട്രേഷൻ്റെ ആ ഒരു ബട്ടണും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതും ഞാൻ ഇന്നത് കണ്ടു, നേരത്തെ വന്നതാണ് സംഭവം. ഞാനിപ്പം വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. എന്തായാലും അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, നിങ്ങളുടെ ഈ ടാപ്പ് ടാപ്പ് ഉണ്ടെങ്കിൽ ടാപ്പ് ടാപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ടാപ്പ് ടാപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ടാപ്പ് ടാപ്പ് ഒന്ന് സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ നിങ്ങളെ ഇന്ത്യൻ വെർഷൻ എടുത്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ടാപ്പ് ടാപ്പ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഫോണിൽ ഈ ടാപ്പ് ടാപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. എൻ്റെ എ പി കെ ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ലിങ്ക് കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ ജസ്റ്റ് പബ്ജി എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പം എന്തൊക്കെ പബ്ജി അവൈലബിൾ ആയിട്ടുണ്ടോ, ഏതൊക്കെ വെർഷൻ അവൈലബിൾ ആയിട്ടുണ്ടോ, ആ വെർഷൻസ് എല്ലാം ഇവിടെ കാണിക്കും. അതിൻ്റെ ടോപ്പിൽ നിങ്ങൾക്ക് പബ്ജി മൊബൈൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ വെർഷനും കാണിക്കും. അഥവാ നിങ്ങൾക്ക് പബ്ജി എന്ന് സെർച്ച് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ പബ്ജി മൊബൈൽ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ഇന്ത്യൻ വെർഷൻ്റെ ആ ഒരു ഐക്കൺ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ എന്താ പറയുക ദിവാലി ബേസ്ഡ് ആയിട്ടുള്ളൊരു ഐക്കൺ പോലെ നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗിന് അനുസരിച്ചുള്ള കളറൊക്കെ ചേർത്ത് ഇന്ത്യ എന്നവിടെ എഴുതിയേക്കുന്നത് നിങ്ങൾക്ക് അവിടെ കാണാം. ഇപ്പോൾ അവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പബ്ജി പ്ലേയേഴ്സൊക്കെ മിസ് ചെയ്യുന്ന ഒരു, അതായത് പബ്ജിയെ മിസ് ചെയ്യുന്നതിനെ പറ്റിയൊരു ടീസർ പോലെ അവർ ചെയ്തിരുന്നു. നമ്മുടെ ജോണത്തനും അങ്ങനെ മറ്റ് പലരും ചേർന്നിട്ടുള്ളൊരു ടീസറായിരുന്നു അത്. നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രണ്ട് ചെറിയ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ട്. അധികമായിട്ട് പിക്ചറും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം മിക്കവാറും ഉടനെ തന്നെ നമുക്ക് പബ്ജി മൊബൈൽ നമ്മുടെ ഫോണുകളിൽ നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് അവിടെ ആ ഒരു ടീസറാണ്. അതുപോലെ തന്നെ പബ്ജി മൊബൈൽ ഇന്ത്യ എന്ന് ഇവിടെ എഴുതിയേക്കുന്നതാണ്. അതുപോലെ തന്നെ ആൾക്കാരൊക്കെ അതിൻ്റെ താഴെ ഓരോരോ കമൻസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റിംഗ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്തായാലും ഒറിജിനൽ വെർഷനാണ്, കാരണം നിങ്ങൾ അവിടെ നോക്കിയാൽ കാണാം പവേർഡ് ബൈ പബ്ജി കോർപ്പറേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പബ്ജി FPS ഗെയിം, അതുപോലെ തന്നെ ഷൂട്ടിംഗാണ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ ആരും ഉണ്ടാക്കി പ്ലേ സ്റ്റോറിലൊക്കെ ചുമ്മാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കുറേ അധികം ആപ്ലിക്കേഷൻസ് കാണും ഈ പേരിൽ. പക്ഷേ ഇത് അതുപോലൊന്നുമല്ല, ഇത് ജെന്യുവിൻ ആയിട്ടുള്ള കാര്യമാണ്, റിയൽ ന്യൂസാണിത്. അപ്പം നിങ്ങളും കയറി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതിനും വരെ ഗുഡ് ബൈ.